ഞാൻ സിജി ജോസ്, വാർത്തകൾ വിശദമായി. ജഡ്ജി ഇല്ലാത്തതിനാൽ തൃശൂർ വിജിലൻസ് കോടതി സ്തംഭനാവസ്ഥയിൽ. പാമോലിൻ കേസ് അടക്കമുള്ള പ്രമാദമായ ഒട്ടേറെ കേസുകൾ കെട്ടിക്കിടക്കുമ്പോഴും പകരം ജഡ്ജിയെ നിയമിക്കാൻ നടപടിയായില്ല. മെയ് 16-നാണ് തൃശൂർ വിജിലൻസ് കോടതി ജഡ്ജിയായിരുന്ന കെ ഹരിലാൽ ആലപ്പുഴ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയായി ഉദ്യോഗ കയറ്റം കിട്ടിപ്പോയത്. പുതിയ ജഡ്ജിയെ മന്ത്രിസഭ നിർദ്ദേശിച്ച് ഹൈക്കോടതിയാണ് ചുമതലപ്പെടുത്തേണ്ടത്. എന്നാൽ മന്ത്രിസഭ ശുപാർശ ചെയ്തയാളെ ഹൈക്കോടതി തള്ളുകയായിരുന്നു. വിജിലൻസ് ജഡ്ജിയാകാൻ മന്ത്രിസഭ നിർദ്ദേശിച്ചയാൾ അഴിമതി ആരോപണം നേരിടുന്നയാളാണെന്ന് ചൂണ്ടിക്കാട്ടി പകരം ആളെ നിർദ്ദേശിക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ പുതിയ ആളെ നിർദ്ദേശിക്കാൻ സർക്കാർ കാലതാമസം വരുത്തുന്നതാണ് തൃശൂർ വിജിലൻസ് കോടതി നാഥനല്ലാതെ കിടക്കുന്നതിന്റെ കാരണമെന്നാണ് ആക്ഷേപം. ജഡ്ജി ഇല്ലാത്തതിനാൽ കോഴിക്കോട് വിജിലൻസ് കോടതിക്ക് തൃശൂർ കോടതിയിലെ കേസുകളുടെ അധിക ചുമതല നൽകിയിട്ടുണ്ട്. എന്നാൽ കേസുകളുടെ ആധിക്യം മൂലം തൃശൂർ കോടതിയിൽ നിലവിലുണ്ടായിരുന്ന കേസുകളുടെ തുടർ നടപടികൾ പാതി വഴിയിലായതായാണ് ആക്ഷേപം. ഏറെ വിവാദമായ പാമോലിൻ കേസ്, മലബാർ സിമെന്റ്സ് കേസ്, ടോമിൻ തച്ചങ്കരിക്കെതിരായ അന്വേഷണം, ആരോഗ്യ സർവകലാശാല, കലാമണ്ഡലം എന്നിവിടങ്ങളിലെ അഴിമതി സംബന്ധിച്ച കേസുകൾ എന്നിങ്ങനെ തൃശൂർ വിജിലൻസ് കോടതിയുടെ പരിഗണനയിലിരുന്ന കേസുകൾ ഇതുമൂലം നിശ്ചലമായതായി കേരള മനുഷ്യാവകാശ സമിതി കൺവീനർ സുജോബി ജോസ് ആരോപിക്കുന്നു. ഇപ്പൊ നിലവിൽ വിജിലൻസ് കോടതി സ്തംഭിച്ച അവസ്ഥയിലാണ്. പാമോയിൽ കേസ്, നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നടന്നിട്ടുള്ള അഴിമതി കാര്യങ്ങൾ, കലാമണ്ഡലത്തിലെ അഴിമതി തുടങ്ങിയിട്ടുള്ള അഴിമതി സംബന്ധിച്ച് അന്വേഷണങ്ങൾ തുടരേണ്ട കോടതി വിചാരണയ്ക്ക് വെച്ച പല കേസുകളും മുടങ്ങിക്കിടക്കുകയാണ്. കേസുകൾ നീണ്ടു പോകരുതെന്ന് ഹൈക്കോടതി 2 ആഴ്ച മുമ്പ് പ്രഖ്യാപിച്ചിട്ടും കൂടി നമ്മുടെ വിജിലൻസ് കോടതിയിൽ പുതിയ ജഡ്ജിയെ വെക്കുന്നതിൽ മന്ത്രിസഭയാണ് ഇതിൽ മെയിൻ കുറ്റക്കാരൻ. ജഡ്ജിയുടെ നിയമനം നടക്കാത്തതിനാൽ അഴിമതി സംബന്ധിച്ച പുതിയ പരാതികൾ കോഴിക്കോട് വിജിലൻസ് കോടതിയിൽ ഹർജിക്കാർ സമർപ്പിക്കേണ്ട അവസ്ഥയാണ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ നിന്നുള്ള 5000-ത്തോളം കേസുകൾ തൃശൂർ വിജിലൻസ് കോടതിയിൽ കെട്ടിക്കിടക്കുന്നുണ്ടെന്നാണ് ഏകദേശ കണക്ക്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് തൃശൂർ വിജിലൻസ് കോടതിയിൽ പുതിയ ജഡ്ജിയെ നിയമിക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. TCV ന്യൂസ്, തൃശൂർ.